നമസ്കാരം. കൊട്ടാരക്കരയിൽ ഇത്രയും മനോഹരമായൊരു സ്ഥലം ഉണ്ടായിട്ട് പരിചയപ്പെടുത്തില്ലെന്ന് വേണ്ട. അങ്ങനെ രാവിലെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, കനാലിൻ്റെ ഭാഗമാണ്. അപ്പോൾ കല്ലട ജലസേചന പദ്ധതിയുടെ ഒരു ഭാഗമായിട്ടുള്ള സദാനന്ദപുരത്തെ ഷട്ടർ പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വെള്ളം വഴിതിരിച്ച് താഴേക്ക് ജലസേചനത്തിന് വേണ്ടിയിട്ട് വിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു അക്കുഡേറ്റാണ്. അക്കുഡേറ്റിനടുത്തൂടുള്ള വെള്ളം ഒഴുകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് സ്റ്റെപ്പുമായിട്ട് ഇങ്ങനെ വെള്ളം താഴേക്ക് ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ ഒരു 2 ഭാഗങ്ങളാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. അപ്പോൾ ഈ 2 ഭാഗങ്ങൾ നമുക്കിന്ന് കാണാം. അപ്പോൾ സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സദാനന്ദപുരത്താണ്. സദാനന്ദപുരത്തെ നമ്മുടെ കൊട്ടാരക്കര തിരുവനന്തപുരം മെയിൻ റോഡിൻ്റെ അവിടെയുള്ള പാലത്തിൻ്റെ അവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ടുള്ള വഴിയാണെന്നുണ്ടെങ്കിൽ റൈറ്റിലോട്ടുള്ള, അതായത് പാലം കഴിഞ്ഞിട്ട് റൈറ്റിലോട്ടുള്ള കനാൽ സൈഡേ ഇഞ്ഞ് പോരുന്നാൽ മതി. നമുക്ക് 1 കിലോമീറ്ററിനകത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഷട്ടറിന് ഉയർത്തിയ ഭാഗം നമുക്കൊന്ന് കാണാൻ വേണ്ട. ഇതാണ് ഷട്ടറിൻ്റെ റീഡിംഗ് ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്, എത്രമാത്രം ഉയർത്തി വെക്കണം എന്നുള്ളത്. കണ്ടമാനം വേസ്റ്റ് ഇവിടെ വരുന്നുണ്ട്. ഈ കനാലിൽ വെള്ളം കൂടുന്ന സമയത്ത് വേസ്റ്റ് കൊണ്ട് തള്ളുക പതിവാണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തും അപ്പുറത്തെ സൈഡിലും വേസ്റ്റ് കൂടി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. ഷട്ടർ ഉയർത്തി വെച്ചേക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇത്രയും ഹൈറ്റിലാണ് ഷട്ടർ ഉയർത്തിയിട്ടുള്ളത്. ഇവിടെ 2 ഷട്ടറുകളാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ ടാറിങ് പണികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ കാറിനകത്താണെങ്കിലും ബൈക്കിലാണെങ്കിലും നമുക്ക് വരാം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ചെറിയ 2 ഷട്ടറുകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഷട്ടറിൽ നിന്നും ഇടത്തേക്ക് വെള്ളം നമ്മുടെ അക്വഡേറ്റിലൂടെ ഒഴുകുന്നു. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, കല്ലട ജലസേചന പദ്ധതി. അപ്പോൾ ഈ അക്വഡേറ്റിൻ്റെ കാഴ്ച അടിപൊളിയാണ്. സ്റ്റെപ്പ് വാട്ടർഫാൾസ് അറിയപ്പെടുന്നത്. സദാനന്ദപുരത്തെ സ്റ്റെപ്പ് വാട്ടർഫാൾസ് ഇതൊക്കെ നമുക്ക് കുളിക്കാം, ഫാമിലിയായിട്ടെല്ലാം വരാം, ഒരു കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ ഫോഴ്സ് നോക്കി ഇറങ്ങുന്നതേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആഴവും ഒരു കുഴപ്പമില്ല. മുകളിലോട്ട് നേരെ നോക്കിയാലോ.